ഗവൺമെന്റിന്റെ തന്നെ കണക്ക് പറയുന്നത് ഏതാണ്ട് 296,000 വിദ്യാർത്ഥികൾക്ക് ഇത് സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള ഉപാധികളും ഇല്ല. അവരുടെ കയ്യിൽ സാങ്കേതികമായിട്ടുള്ള ഒരു സൗകര്യവുമില്ല. അവർക്ക് ആൻഡ്രോയിഡ് ഫോണുകളില്ല, ടാബ്ലറ്റുകളില്ല, ടിവിയില്ല. അവരിടത്ത് പോയി അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഞങ്ങൾ. എന്നാൽ സർക്കാരിൻ്റെ കണക്കിനേക്കാൾ ഏതാണ്ട് 4 മടങ്ങ് അധികമാണ് യഥാർത്ഥത്തിലുള്ള കണക്ക്. ഏതാണ്ട് 9.5 ലക്ഷം വിദ്യാർത്ഥികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഈ സൗകര്യങ്ങളൊന്നുമില്ലാതെയാണ് സംസ്ഥാന ഗവൺമെൻറ് ഓൺലൈൻ വിദ്യാഭ്യാസ രീതി ആരംഭിച്ചത്. അതിൻ്റെ ഫലമാണ് നാം ഇന്നലെ കണ്ടത്. ഇത്തരത്തിലുള്ള ഒരു ഓൺലൈൻ പഠന രീതി സംസ്ഥാനത്ത് തുടങ്ങുമ്പോൾ സംസ്ഥാന സർക്കാർ അതിന് വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതായിരുന്നു. ഒരു തയ്യാറെടുപ്പും നടന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഫോണോ ടിവിയോ ഉള്ളവർ കണ്ടുകൊള്ളുക എന്നുള്ളൊരു നിലപാടാണ് സർക്കാരിൻ്റെ. മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിമാരും പറയുന്നത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നതാണ്. എല്ലാം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ ഏൽപ്പിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ ഒരു സർക്കാർ ഭരിക്കുന്നത്? തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെല്ലാം പണം കായ്ക്കുന്ന മരമാണോ? തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് എവിടെയാണ് ഇതിന് നീക്കി വെക്കാൻ പണം? അവർ പല വീടുകളിലും പോയി പരിശോധിച്ചിട്ട് പോലുമില്ല. ഇവിടെയൊക്കെയാണ് വിദ്യാർത്ഥികൾക്ക് സൗകര്യങ്ങളില്ലാത്തത് എന്നുള്ള കാര്യം. പരിശോധിച്ച വിദ്യാർത്ഥികൾക്ക് ഒരു നടപടിയും ഗവൺമെൻറ് എടുത്തിട്ടില്ല. അതുകൊണ്ട് അടിയന്തരമായി സംസ്ഥാന സർക്കാർ ഈ തരത്തിലുള്ള അവഗണന ഓൺലൈൻ വിദ്യാഭ്യാസ രംഗത്ത് കാണിക്കുന്ന കുറ്റകരമായിട്ടുള്ള അനാസ്ഥ അവസാനിപ്പിക്കണം. സംസ്ഥാന ഗവൺമെൻറ് ഏറ്റവും ചുരുങ്ങിയത് ഇത്തരം സൗകര്യങ്ങളില്ലാത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരു ക്യാബ് വാങ്ങിക്കൊടുക്കാൻ തയ്യാറാവണം, അല്ലെങ്കിൽ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിക്കൊടുക്കാൻ തയ്യാറാവണം. വലിയ ആനക്കാര്യമൊന്നുമല്ല മിസ്റ്റർ പിണറായി വിജയൻ. നിങ്ങളീ പരസ്യത്തിന് വേണ്ടി ചെലവഴിക്കുന്ന ശതകോടിക്കണക്കിന് രൂപയിൽ ചുരുങ്ങിയ ഒരു ശതമാനം മാറ്റിവെച്ചാൽ കേരളത്തിലെ നിർധനരായിട്ടുള്ള പാവപ്പെട്ട പട്ടികജാതിക്കാരും വനവാസികളുമായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു സർക്കാരിൻ്റെ തന്നെ കണക്കിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പട്ടികജാതിക്കാരും പട്ടിക വർഗ്ഗക്കാരും വളാഞ്ചേരിയിലെ ദേവിജിയുടെ വീടിന് മൂന്നിന് താഴെയല്ലേ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ വീട്ടിലിരിക്കുന്നത്? വലിയ നാളിയൊക്കെ 40 വട്ടം തന്നെ ഈ പ്രഭാഷണം നടത്തുന്ന ആള് വിദ്യാഭ്യാസ മന്ത്രി കോടികളാണ് ഓരോ കൊല്ലവും കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി കേന്ദ്രം നൽകുന്നത്. അഭിയാൻ മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ പരിഷ്കാരങ്ങൾക്കും ആയിരക്കണക്കിന് കോടി കൂടിയാണ് ഓരോ കൊല്ലവും കേരളത്തിലെ വിദ്യാഭ്യാസം നൽകുന്നത്. പണമൊക്കെ എന്ത് ചെയ്യുകയാണ്? അതുകൊണ്ട് പിണറായി വിജയൻ, താങ്കൾ ഇങ്ങനെ പാവപ്പെട്ടവരെ കുറിച്ച് സദാസമയവും ഇങ്ങനെ പ്രസംഗം നടത്തിയത് കൊണ്ട് കാര്യമില്ല. അടിയന്തരമായി നടപടി വേണം. ഓൺലൈൻ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ സ്മാർട്ട് ഫോണുകളും ടെലിവിഷൻ സെറ്റുകളും അതേപോലെ ടാബ്ലറ്റും ഇല്ലാത്ത കുട്ടികൾക്ക് സംസ്ഥാന ഗവൺമെൻറ് അടിയന്തരമായി ടാബ്ലറ്റുകൾ വാങ്ങിക്കൊടുക്കണം, ക്യാബ് വാങ്ങിക്കൊടുക്കണം. അതിനുള്ള പണം സംസ്ഥാന ഗവൺമെൻറിൻ്റെ കയ്യിലുണ്ട്. ഈ ദൂർത്തടിക്കുന്ന പണത്തിൻ്റെ ചെറിയൊരു ശതമാനം ചെലവഴിച്ചാൽ മതി. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് ഒരു നയാ പൈസ കൊടുക്കുന്നുണ്ടോ?
നടക്കാൻ പറ്റാത്ത തരത്തിലുള്ള ബഹുജന പ്രക്ഷോഭം ഇവിടെ നടക്കുമായിരുന്നു. പാവപ്പെട്ട വിദ്യാർത്ഥികളോട് കണ്ണിൽ ചോരയില്ലാത്ത നടപടിയാണ് പിണറായി വിജയൻ കാണിക്കുന്നത്. കണ്ണിൽ ചോരയില്ലാത്ത നടപടിയാണ് പറയുന്നത്. എപ്പോഴും പാവപ്പെട്ടവരെ കുറിച്ചാണ് സൗകര്യങ്ങളുള്ളവർ മാത്രം പഠിച്ചാൽ മതി എന്നാണോ നമ്മുടെ നാട്ടിലെ ജനാധിപത്യം എല്ലാവരോടും പറയുന്നത്? ഇതാണോ സമഭാവന? സൗകര്യമില്ലാത്തവർ പഠിക്കേണ്ടതാണോ? സൗകര്യമുള്ള കുട്ടികൾ മാത്രം പഠിച്ചാൽ മതി എന്നുള്ള വിചാരപരമായ സമീപനമാണ് സർക്കാരിനുള്ളത്. സർക്കാരിന് അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിൽ താല്പര്യമില്ല. ഈ ഓൺലൈൻ വിദ്യാഭ്യാസം തുടങ്ങേണ്ടി വരുമെന്നുള്ളത് ഒരു ഒരു മാസം മുമ്പെങ്കിലും അല്ലെങ്കിൽ ഒരു ഒന്നര മാസം മുമ്പെങ്കിലും ഒരു സർക്കാരിന് അറിയാമായിരുന്നു. കോവിഡിനെ കുറിച്ച് എല്ലാം അറിയുന്നവരല്ലേ ഇവിടെ ഇരിക്കുന്നത്? തയ്യാറെടുപ്പ് നടന്നിട്ടില്ല. ഉച്ചകരമായ അനാസ്ഥയാണ് എനിക്ക് കുഞ്ഞുങ്ങളോട് കാണിക്കുന്നത്. കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരമായ സമീപനമാണ് കുട്ടികളോട് സർക്കാർ കാണിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി കുട്ടികൾക്ക് ഓൺലൈൻ പഠനത്തിലുള്ള സാങ്കേതിക സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കേരളത്തിൽ എല്ലായിടത്തും യുവമോർച്ച, ഐക്യജാതി മോർച്ച, എല്ലാ പോസ്റ്റ് സംഘടനകളുടെയും പ്രവർത്തകർ ശക്തമായിട്ടുള്ള സമരത്തിലിറങ്ങാൻ തയ്യാറായിരിക്കുകയാണ്. ഇന്നും നാളെയുമായി സംസ്ഥാനത്ത് എല്ലായിടത്തും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഐക്യജാതി മോർച്ച സർക്കാർ മുന്നൊരുക്കങ്ങളൊന്നും നടത്താതെ ഓൺലൈൻ വിദ്യാഭ്യാസ പദ്ധതി ആരംഭിച്ചുകൊണ്ടാണ് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി ദേവിക എന്ന് പറയുന്ന ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി ദാരുണമായ മരണപ്പെട്ടത്. ആ കുട്ടിക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് വെളിക്കിയായ ആ പെൺകുട്ടി മനക്കൊണ്ട് ആത്മഹത്യ. സംസ്ഥാനത്തിൻ്റെ കണക്ക് തന്നെ ഏതാണ്ട് 290,000 ഇരട്ടിയാണ് യഥാർത്ഥത്തിൽ സംസ്ഥാനത്ത് ഓൺലൈൻ വിദ്യാഭ്യാസത്തിലുള്ള സാങ്കേതിക സൗകര്യം ഇല്ലാത്ത കുട്ടികൾ. അതുകൊണ്ട് അടിയന്തരമായി സർക്കാർ ഇത്തരം കുട്ടികൾക്ക് ലാബ് വാങ്ങിക്കൊടുക്കാൻ തയ്യാറാണ്. ഓൺലൈൻ വിദ്യാഭ്യാസത്തിന് തയ്യാറെടുക്കുന്ന സാങ്കേതിക സൗകര്യങ്ങളൊന്നുമില്ലാത്ത വിദ്യാർത്ഥികൾക്ക് സർക്കാർ ചെലവിൽ ലാബ് വാങ്ങിക്കൊടുക്കണം. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ ഏൽപ്പിച്ച് ഡ്രൈവ് എഴുതാൻ ശ്രമിക്കേണ്ട. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് ഇതൊന്നും ചെയ്യാനുള്ള കഴിവില്ല. അവരുടെ കയ്യിൽ പണമില്ല. അവരുടെ കയ്യിൽ തനത് ഫണ്ടും പ്ലാൻ ഫണ്ടും എല്ലാം തീർന്നു. അവർ പല കാര്യങ്ങൾക്ക് ചെലവഴിച്ചു. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ ഏൽപ്പിക്കാനാണ്. ഇനി എന്തിനാണ് സംസ്ഥാന സർക്കാർ ഇവിടെ പ്രവർത്തിക്കുന്നത്? സംസ്ഥാന സർക്കാർ കണ്ണിൽ ചോരയില്ലാത്ത നടപടിയാണ് വിദ്യാർത്ഥികളോട് കാണിക്കുന്നത്. സൗകര്യങ്ങളുള്ളവർ മാത്രം പഠിച്ചാൽ മതി എന്നുള്ള ഏറ്റവും നീചമായ നടപടിയാണ്. സൗകര്യങ്ങളുള്ളവർ മാത്രം പഠിച്ചാൽ മതി എന്നുള്ളത് എങ്ങനെയാണ് ഒരു ഗവൺമെൻറ് തീരുമാനിക്കാൻ കഴിയുന്നത്? എന്ത് നടപടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായത്? എന്ത് മുന്നൊരുക്കമാണ് സർക്കാർ നടത്തിയത്? ഓൺലൈൻ വിദ്യാഭ്യാസം June 1 ആരംഭിക്കുമ്പോൾ ലക്ഷക്കണക്കിന് വരുന്ന കുട്ടികൾക്ക് ടെലിഫോണോ സ്മാർട്ട് ഫോണോ ടാബ്ലറ്റോ ടിവിയോ ഒന്നുമില്ലാത്ത പാവപ്പെട്ട കുട്ടികളെ എന്ത് കണ്ടിട്ടാണ് ഈ സർക്കാർ പഠിപ്പിക്കാൻ തീരുമാനിച്ചത്? എന്ത് സൗകര്യമാണ്? കാര്യം
കാര്യത്തിൽ സഹായം സർക്കാരിന് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് അടിയന്തരമായി സർക്കാർ ഓൺലൈൻ വിദ്യാഭ്യാസത്തിന് സാങ്കേതിക സൗകര്യങ്ങളില്ലാത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും സൗകര്യങ്ങൾ സർക്കാർ ചെലവിൽ വാങ്ങി കൊടുക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്. അതിന് അമാന്തം വരുത്തരുത്. കുട്ടികളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന നടപടിയാണ്. തൻ്റെ മിടുക്കന്മാരായ വിദ്യാർത്ഥികൾ സൗകര്യമില്ലാത്തത് കൊണ്ട് മാത്രം പുറന്തള്ളപ്പെടുന്നത് ദയനീയമായ ചിത്രമാണ് ഞങ്ങൾ. നമ്പർ വൺ എന്നിങ്ങനെ ഇടക്കിടക്ക് പറഞ്ഞാൽ പോരാ. സംസ്ഥാന ഗവൺമെൻറ്റിന് യാതൊരു തരത്തിലുള്ള താല്പര്യം ഓൺലൈൻ വിദ്യാഭ്യാസം തന്നെ എതിർത്തവരാണ് ഈ കയ്യിൽ കേരളം ഭരിക്കുന്നത്. ഈ കേരളത്തിൽ വിദ്യാരാജ്യത്ത് ഓൺലൈൻ വിദ്യാഭ്യാസ പദ്ധതിയെക്കുറിച്ച് ആരംഭിച്ച കാലം മുതൽ അതിന് എതിർത്തവരാണ്. കമ്പ്യൂട്ടർ വന്നപ്പോൾ അതിനെതിരെ സമരം ചെയ്തവരാണ്. എല്ലാ പരിഷ്കാരങ്ങളും ഡിജിറ്റൽ ഇന്ത്യയെ ഏറ്റവും കൂടുതൽ പരിഗണിച്ചവരാണ് ഈ നാട്ടിലെ മാസത്തിലും നിർവഹിച്ചിരുന്ന സർക്കാർ. ഇപ്പോൾ ആവശ്യത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് സർക്കാർ അടിയന്തരമായി ഇക്കാര്യം വിദ്യാർത്ഥികൾക്ക് ടാബ് വാങ്ങിക്കൊടുക്കും.